ഇപ്പൊ വന്നേക്കണം എവിടെ വെച്ചാൽ നമ്മൾ വർക്കല ക്ലിഫിലട്ടോ വന്നേക്കണം. അപ്പൊ നമ്മള് വണ്ടി ഒന്നും കയറ്റിയിടത്തില്ല കേട്ടോ, ഇങ്ങോട്ട് വണ്ടി കയറ്റിയിടാത്തോണ്ട് നമ്മള് വണ്ടി അങ്ങ് വെച്ചിട്ട് ഇപ്പം ക്ലിഫിന്റെ ആ ഒരു റോഡ് നടന്നു വരികയാണ്. അപ്പം നമ്മൾ അവിടെ ചെന്നിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ക്ലിഫിലെ ഇപ്പൊ അവസ്ഥയും കാര്യങ്ങളൊക്കെ. അപ്പൊ ന്യൂ ഇയർ കഴിഞ്ഞാൽ ഇനി ഇവിടെ വണ്ടി ഒന്നും കാണത്തില്ല, ഫുൾ ആൾക്കാരും ബഹളം കാര്യമായിരിക്കും. ന്യൂ ഇയറിന്റെ മുമ്പുള്ള ഒരു അവസ്ഥയുണ്ടോ ഐസ്? ഇതൊക്കെ പോലീസ് വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് ഇങ്ങോട്ട്. ഇനി ഫുൾ പോലീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി ഇവിടെ. അപ്പൊ ഇനി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ന്യൂ ഇയർ ആവുന്ന മുമ്പുള്ള ഒരു ഇതാണ് ഐസ്. നമ്മള് വർക്കല ക്ലിഫിന്റെ ബാക്കിലെ കാണുന്ന ന്യൂ ഇയർ ആവുന്ന മുമ്പത്തുള്ള ഒരു കാര്യങ്ങൾ കാണുന്നു ഇപ്പൊ കാണണം. അപ്പൊ ഇനി ഇവിടെ കിടിലാണ്, ഇനി ന്യൂ ഇയർ ആകുമ്പോഴാണ് ഇവിടെ ആൾക്കാർ ഫുള്ള് ഇവിടെ ആൾക്കാരെല്ലാം കൂടണം. ഇപ്പൊ കടലിന് കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ മാസ്ക് ഊരാത്ത എന്താണെന്ന് വെച്ചാൽ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മാസ്ക് ഒന്നും ഊരാത്ത. അപ്പൊ ഇനി നമ്മൾ താഴോട്ടൊക്കെ പോയിട്ട് അവിടുത്തെ വീട്ടിൽ കാണിച്ചത് കേട്ടോ. ഇവിടെ ഫുള്ള് ആൾക്കാരും കാര്യങ്ങളും പോലീസും കാര്യങ്ങളൊക്കെ ഇവിടെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ബീച്ചോട്ട് നമ്മൾ ഇറങ്ങി പോകാൻ വേണ്ടി പോയാണ്. അപ്പം ഇതാണ് നമ്മൾ പോണ വഴിയും കാര്യങ്ങളും ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പം ഇറങ്ങി പോണ വഴിയും കാര്യങ്ങളും താഴ്ന്ന ആൾക്കാരൊക്കെ കയറി വരുന്നുണ്ട്. ഇനി നമുക്ക് താഴെ ബീച്ചിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. വർക്കല ബീച്ച് ഇവിടെ എത്തിയിട്ടുണ്ടോ? ബീച്ചോടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മള് ഫുൾ കാര്യങ്ങളും കാണിച്ചു കേട്ടോ. ബീച്ചോടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇവിടെ പോകുന്നുണ്ട്. ഇനി ഇവിടെ കാട്ടി കുറെ ആൾക്കാരും കാര്യങ്ങളും വരാണ്ട് പോകണ്ട്. അവിടെ ഫുൾ പിള്ളേരൊക്കെ സെറ്റായി പോകണ്ട്, ഒരേ കളറോട് പോകണ്ട. ഇനി പോകണ്ട കേസ് അവിടെയൊക്കെ ഫുൾ ആൾക്കാരാണ് കേട്ടോ. മേലിന്നൊക്കെ ആൾക്കാരുടെ ഇറങ്ങി വരാനുള്ള ഇതൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയൊരു മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബോർഡാണ് കേട്ടോ, ഇവിടെ കുളിക്കുന്ന അപകടം എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ മുമ്പത് ഈ ബോർഡ് ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫുൾ കാര്യങ്ങളും. കൊറോണ എന്ന് ഇവർക്കൊരു ഭാഗതോ അല്ലെന്നാണ് തോന്നാം. എല്ലാവരും മാസ്ക് ഒന്നും വയ്ക്കാതെ തന്നെ ഇവിടെ കുളത്തിൽ കടലിൽ കുളിക്കുകയും കാര്യങ്ങളും ചെയ്യണം. അവിടെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. എന്നാൽ ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെ ഈ കാപ്പില്ല നടക്കണ്ടായി. നമ്മളങ്ങനെ നമ്മളെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ നടക്കുന്നു. ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കഴിച്ചാൽ ഒരു രക്ഷയില്ലാത്ത ആൾക്കാരുകളാണ് ഇവിടെ ഉള്ളത്. എന്റെ പൊന്നെ നിങ്ങൾ അങ്ങോട്ടൊക്കെ നോക്കി ഇഷ്ടം പോലെ ആൾക്കാരും കാര്യങ്ങളായിരുന്നു. പക്ഷെ നിനക്ക് ഇവിടെ തോന്നുന്ന അമ്മക്ക് ഇവിടെ കണ്ട ഇത് കണ്ടിട്ട് അമ്മക്ക് ഒരു വിരിവിരിപ്പ് കാര്യങ്ങളാണ്. നമ്മളിവിടേക്ക് വന്ന അടിപൊളിയാണ്. നമ്മള് കുളിക്കാൻ പോന്ന ഇവിടെ ലൈഫ് ഗാർഡൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവരിങ്ങനെ എല്ലാരും അങ്ങനെ കള്ളോട്ട് പോകുന്നവരൊക്കെ ഇറക്കി വിടുന്നുണ്ട്. എന്റെ പൊന്നെ ഐസ് ഒരു രക്ഷയില്ല. ഇവിടെ ആളെന്ന് പറഞ്ഞ അമ്മാതിരി ആള്, ഈ ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് ഇത്ര ഈ സമയത്ത് ഇത്രയും ആൾക്കാർ വരുന്ന, ഈ ലോക്ക്ഡൌൺ ഈ കൊറോണ സീസണൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് തോന്നിയ ആൾക്കാർ വരുന്ന. ന്യൂ ഇയർ ആകുമ്പോഴാണ് കാഴ്ച ഇവിടെ പോളി. ന്യൂ ഇയറിലെ വീഡിയോ നമ്മൾ ഇപ്പോൾ വരുന്നതും ന്യൂ ഇയറിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം ഇടുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇത് പറയുന്ന ന്യൂ ഇയർ ആവുന്ന മുമ്പുള്ള ഒരു വീഡിയോയും കാര്യങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. ന്യൂ ഇയറിൻ്റെ വീഡിയോ വരുന്നുണ്ട്, വെയിറ്റിംഗ് ആണ്. നിങ്ങൾ ഇപ്പൊ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു കേട്ടോ. വീഡിയോ വരുന്നുണ്ട്, ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നമ്മളെ കടലിലേക്ക് കൂടെ പോകുന്ന ബോട്ട് അങ്ങനത്തെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ അവിടെ അവർ ചെയ്യുന്നുണ്ട്. കടലിൽ അങ്ങനെ പോകുന്ന ബോട്ടുകളൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ലവ അവിടെ ഭയങ്കര ഫിസിലടിയും കാര്യങ്ങളാണ് കഴിച്ചത്. അവൻ മിക്കാറും നമ്മൾ എടുക്കും മിക്കാറ്. അപ്പൊ അന്ന് വന്നപ്പോഴാ ഭയങ്കര ഇതായത്. അപ്പം അവരെ പറഞ്ഞ കാര്യമൊന്നുമില്ല, അവരെ സേഫ്റ്റിയാണ് അവർ ചെയ്യുന്നത് നമ്മള്. നമ്മളങ്ങനെ നമ്മള് കടലിലെ ഏതൊരു അങ്ങ് അറ്റത്ത് എതിരോണ്ട്, അങ്ങ് അറ്റത്ത് നമ്മൾ എതിരോണ്ട്. അപ്പൊ നമ്മള് നടന്ന് ഇങ്ങനെ പോയാണ്. ഇവിടെ ഫുള്ള് ഈ ആരും മാസ്കും കാര്യങ്ങളും വെച്ചിട്ടില്ല, ഫുള്ള് ഇതാണ് കേട്ടോ. അപ്പൊ നമ്മള് മാസ്ക് ഊരി, മാസ്ക് വെച്ചിട്ട് ആരും നമ്മളെ തിരിച്ചറിയുന്നില്ല. അല്ലേ മാസ്ക് വെച്ച് ആരും നമ്മൾ നോക്കണേന്നുള്ള കഴിച്ചു. അതാണ് നമ്മള് മാസ്ക് ഊരി നിൽക്കണ്ടോ. ഇവിടെ ഫുള്ള് ആൾക്കാരുണ്ടോ, ഫുൾ ഫാമിലി ആയിട്ടുള്ള ആൾക്കാരും കാര്യങ്ങളെ വന്നിട്ടുള്ള. അപ്പം നമ്മൾ ഇപ്പോഴത്തെ കാര്യങ്ങളെ കാണിച്ചു നിന്നിട്ട് നമ്മളങ്ങനെ ഏറ്റവും അങ്ങ് അറ്റാത്ത ഇതുകൊണ്ടാണ് ഇവിടെ കേട്ടോ. നമ്മളെ കടലിൻ്റെ ഏറ്റവും അങ്ങ് അറ്റ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടേക്ക് ആൾക്കാരുണ്ടെങ്കിലും അങ്ങോട്ടാണ് നമ്മൾ ഫുൾ വ്യൂ കിട്ടുന്നത് അവിടെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇവിടെ ഏറ്റവും അങ്ങ് ടോപ്പ്. അങ്ങ് അകത്ത് നിൽക്കുക കേട്ടാ കടലിൻ്റെ ഏതെങ്കിലും കടൽ കഴിഞ്ഞ് അങ്ങോട്ട് ഇനി പോകാൻ പറ്റത്തില്ല. ഇത്രയാണ് ഇവിടം വരെ നമുക്ക് പോകാനുള്ള ഇത് പറ്റത്തുള്ളൂ. അപ്പം പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞൊരു ബോർഡില്ലേ, ആ ബോർഡ് ഇവിടെ മറിഞ്ഞ് കിടപ്പുണ്ടായി. അങ്ങനെ ആരും വന്ന് എടുത്തിട്ടില്ല, നമ്മളങ്ങ് നൂത്ത് വയ്ക്കാൻ പോയണേ. ഐസ് ആരും അത് എടുത്ത് വെച്ചില്ല, നമ്മള് മാത്രം എടുത്ത് വെച്ചേട്ടാ. നമ്മൾ നടന്ന് പൊയ്ക്കോണ്ടിരിക്കണ ഐസ് കടൽ തീരത്തൂടെ നമ്മളിങ്ങനെ നടന്ന് ഒരു സന്ധ്യ സമയം ഒരു അഞ്ചര മണിയായിട്ടുണ്ട് നമ്മളിപ്പം. നല്ല രസമാണ് ഐസ്, ഒരു രക്ഷയില്ലാട്ടാ ഇങ്ങനെ നടന്ന് പോവാൻ. ഞാൻ ഇനി പറക്കട്ടെ, ഞാൻ ഇനി ചിറകടിച്ചു ഉയരട്ടെ പറക്കട്ടെ, ഞാൻ ഇനി ചിരിക്കട്ടെ, ഞാൻ ഇനി ചിരിക്കട്ടെ, ഞാൻ ഇനി കരയില്ല തളരില്ല ചിരിക്കട്ടെ ഞാൻ. ലോകം മൊത്തം നിലച്ചിട്ടും കിത്തച്ചിട്ടും വിറച്ചിട്ടും കഥകട്ട ചൊള്ളിച്ചിട്ടും നിലയ്ക്കാത്ത ഭീതി മാത്രം. ന്യൂസ് മൊത്തം ഡാർക്കാണ്, ടി വി തുറക്കാൻ പേടിയാണ്, പത്രം വായിച്ച മൂഡ് പോണ്, വീട്ടിലാണെങ്കിൽ സീനാണ്. അപ്പൊ നൈറ്റ് ക്ലിഫിന്റെ ഒരു അവസ്ഥയും കാര്യങ്ങളാട്ടാ, അടിപൊളിയാണ് ഇവിടെയൊക്കെ.
ഇപ്പോൾ ആൾക്കാരെ ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നുണ്ട്. 10 മണി വരെ എങ്ങാണ്ട് ഇവിടെ കയറ്റി വിടുകയുള്ളു. അത് കഴിഞ്ഞ് ഇവിടെ ആരും കൂടെ കൂടെ നിൽക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഇവിടെ നൈറ്റ് വ്യൂ. ഇവിടുത്തെ നൈറ്റത്തെ കാര്യങ്ങൾ, ഇവിടെ പാർട്ടിയും കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഇവിടെ 10 മണി വരെ ഇങ്ങോട്ട് കയറ്റി വിടുകയുള്ളു. ഇപ്പോൾ ഇവിടെ പല പാർട്ടിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പം കാണാം.